ഇന്നത്തെ 6:22 നമ്മളുടെ പ്രഭാതമാണിത്. ഇന്നും ഞാൻ പറയുന്നത് പോലെ തന്നെ നേരം വെളുത്തു വരുന്നതേയുള്ളൂ. ഇന്ന് ആദ്യം തന്നെ ഞാൻ നല്ല ഒരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മളുടെ സൽമാന് നല്ല റെഡ് സോസിൽ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന ടൈപ്പ് സ്പഗതി വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സ്പഗതിയാണിത്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. അതിനുശേഷം ഞാനിവിടെ ഏകദേശം 2 കപ്പോളം സോയ ചങ്ക്സ് ഇല്ലേ, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. നല്ല തിളച്ച ശേഷം മാത്രമേ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാവൂ. ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നിളക്കി കൊടുക്കും. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ഞാൻ പ്രഷർ കുക്കറിലേക്ക് ഇതുപോലെ 5 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. നല്ല റെഡ് കളർ ടൊമാറ്റോയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത ചുവന്ന ടൊമാറ്റോ തന്നെ വേണം കേട്ടോ, എങ്കിലേ ഒരു കറക്റ്റ് നമുക്ക് ആ ഒരു കളറും ടേസ്റ്റും ഒക്കെ കിട്ടത്തുള്ളൂ. പിന്നെ ഞാനിവിടെ ഒരു ഉണ്ട വെളുത്തുള്ളി അല്ലി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതായത് ഒരു 10-12 അല്ലി വരും കേട്ടോ. പിന്നെ ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കും. റഫായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, തീരെ ചെറുതാക്കണം എന്നൊന്നുമില്ല. ഇതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് കുക്കർ മൂടി വെയിറ്റ് ഇട്ടിട്ട് നമുക്ക് ഇതൊരു 3-4 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ദേ നമ്മളുടെ സോയ ചങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോയ ചങ്ക്സ് ഒരു 2-3 മിനിറ്റ് മതി കേട്ടോ. ഇനി ഞാനിത് ഡ്രെയിൻ ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഇതുപോലെ ഡ്രെയിൻ ചെയ്ത ശേഷം ഇതിന് മുകളിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കും. ഇങ്ങനെ നന്നായിട്ട് കഴുകിയെടുക്കണം, എങ്കിൽ മാത്രമേ അതിലുള്ള ആ ഒരു സ്മെല്ലുണ്ടെങ്കിൽ പോയി കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് 500 ഗ്രാമിൻ്റെ സ്പഗതി എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചധികം വെള്ളം ഇതേ ഉപ്പിട്ടിട്ട് തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഏകദേശം 1 ടീസ്പൂണോളം ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒലിവ് ഓയിൽ ഒഴിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഈ സ്പഗതികൾ തമ്മിൽ ഒട്ടാതിരിക്കാനാണ്. അപ്പോൾ ദേ സ്പഗതി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് ദേ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് ആക്കി കൊടുക്കും കേട്ടോ. കട്ട് ചെയ്തിടത്തില്ല, കട്ട് ചെയ്താൽ ആ ഒരു നീളത്തിൽ നമുക്ക് പിന്നെ അത് കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ പ്രഷർ കുക്കറിൽ വിസിൽ വന്നപ്പോഴേക്ക് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ സ്പഗതി ഇവിടെ റെഡിയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ സ്റ്റീം പോയ ശേഷം ഞാൻ കുക്കർ ഓപ്പൺ ചെയ്തു. ദേ കണ്ടോ, ഇതിനി നന്നായിട്ട് തണുത്ത ശേഷം അരച്ചെടുക്കാം. അപ്പോൾ അതിനിടയിൽ ഞാൻ 2 ക്യാരറ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് ചെറുതാക്കി ചോപ്പ് ചെയ്യേണ്ട, ഈ ഒരു രീതിയിൽ എടുത്താൽ മതിയാവും. അപ്പോൾ ഞാനൊരു വലിയ കടായി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒലിവ് ഓയിൽ ഏകദേശം 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ 1 പിടി വെളുത്തുള്ളിയും ഈ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ദേ സ്പഗതി റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് ഡ്രെയിൻ ചെയ്തിട്ട് ഇതുപോലെ കുറച്ചധികം വെള്ളം ഒഴിച്ച് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ സ്പഗതികൾ തമ്മിൽ ഒട്ടാതിരിക്കത്തുള്ളൂ. അതെ കണ്ടോ, ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1 ടേബിൾ സ്പൂൺ ചില്ലി പൗഡറും 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഒറിഗാനോയും 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കും. അപ്പോൾ ഇത് ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ സോയ ചങ്ക്സ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കും. മിക്സ് ചെയ്ത ശേഷം ഞാൻ 200 ഗ്രാമിൻ്റെ പനീർ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. അപ്പോൾ പനീർ ഒരുപാട് വേകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഏകദേശം 1/4 കപ്പോളം ടൊമാറ്റോ കെച്ചപ്പ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ പാസ്ത പിസ്സ സോസ് ഉണ്ടല്ലോ, അത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കും. ഇതൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെയൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കും. എല്ലാം നല്ലതുപോലെ യോജിച്ച ശേഷം ഞാൻ നമ്മൾ ഈ തണുത്ത് വെച്ചിരിക്കുന്ന വേവിച്ച തക്കാളിയുടെ ആ മിക്സിംഗ് ഉണ്ടല്ലോ, അത് അരച്ചാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കും കേട്ടോ. അപ്പം നല്ല ഒരു പരുവായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഒരു കുഴുകുഴാന്നിരിക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ ഏകദേശം 1 ടീസ്പൂണോളം വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വീണ്ടും എല്ലാം കൂട്ടി യോജിപ്പിക്കും. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ വേവിച്ച് ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന സ്പഗതി ഇതിലേക്ക് ഇട്ട് കൊടുക്കും. കുറച്ച് ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ എല്ലാം യോജിപ്പിച്ചെടുക്കും. ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ.
നല്ല അടിപൊളി ടേസ്റ്റാണ്. പറഞ്ഞില്ലേ ഫ്ലെയിം കുറച്ച് കളയേ ചെയ്യരുത്. പാൻ വെച്ചത് മുതൽ ഞാൻ ഈ മിക്സ് ചെയ്യുന്നത് വരെ ഞാനിവിടെ ഹൈ ഫ്ലെയിമിലാണ് ഇത് തയ്യാറാക്കുന്നത് കേട്ടോ. എങ്കിൽ ആ ഒരു കറക്റ്റ് ഒരു ടേസ്റ്റ് നമുക്ക് എന്ത് പറയാം കറക്റ്റ് ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ഇതുപോലെ ഇളക്കി ഇളക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു സൽമാൻ ഈ ഒരു രീതിയിലായിരിക്കും എൻ്റെ അടുത്ത് ഉദ്ദേശിച്ചത്. ആ ഒരു രീതിയിലാണ് ഞാൻ ഇപ്പോൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഒരു മണം വരുന്നുണ്ട്, അടിപൊളി ടെക്സ്ചറാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഈ ഒരു സ്പഗതി ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്ന് എനിക്കൊന്ന് ഫീഡ്ബാക്ക് തരണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ റെഡ് സോസിൽ എന്ത് പറയാം പൊതിഞ്ഞിരിക്കുന്ന സ്പഗതി. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കണം. അപ്പോൾ ഇതിന് മീതെ ഞാൻ കുറച്ച് ക്യാപ്സിക്കം കൂടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒരു പച്ചമുളകും കൂടി കട്ട് ചെയ്ത് വെക്കുകയാണ്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ പറഞ്ഞ മാതിരി കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഞാനിത് അവർക്ക് സെർവ് ചെയ്യാണ്. നല്ല ഗ്രേവി ഇട്ടിട്ടുണ്ട്. നമ്മുടെ വ്യൂവേഴ്സ് കണ്ടിട്ടുണ്ട് ഞാൻ എത്ര ഗ്രേവി ഇട്ടെന്നുള്ളത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ശേഷം റിസ്വാനെ സ്കൂളിലേക്ക് നിസാറയ്ക്ക് വിടാൻ പോവുകയാണ്. ഇന്ന് അവന് സ്കൂളുള്ള ദിവസമാണ്. നമ്മള് പുറത്തു പോയിട്ട് വന്നപ്പോഴേക്കും എൻ്റെ അടുത്ത് പറയും മോവന്റെ ഫ്രണ്ടിൽ ചെന്ന് നോക്കൊരു സാധനം ഉണ്ടെന്ന്. അപ്പൊ ഞാൻ വന്ന് നോക്കിയപ്പോ ഉണ്ട് കേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ചോക്ലേറ്റ് കേക്ക് അസുൽ. ഞാൻ ചോദിച്ചു നീ വീഡിയോ എടുത്തോ എന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു വീഡിയോ എടുത്തിട്ടില്ല. എന്തടേ വീഡിയോ എടുക്കാത്തത്? രണ്ടെണ്ണം ഉണ്ടാക്കി തന്നെ കഴിച്ചിരിക്കുകയാണ്. ഞങ്ങൾ വന്നപ്പോഴേക്ക് സാറിക്ക കഴിച്ചിട്ട് പറയും. കൊള്ളാം, നല്ല എന്റെ ഇത് ഞാൻ ഐക്കിയെന്ന് കൊണ്ടുവന്ന കവറാണ്. നല്ല വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റ് കേട്ടോ. ഇതാണ്ടോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക്. നോക്കണ്ടേ, സൂപ്പർ സൂപ്പർ, നല്ല സോഫ്റ്റ് അല്ലേ. ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും സുൽത്താനെ കഷ്ടമായിപ്പോ ഇനി ഇതിന്റെ റെസിപ്പി കാണിക്കാത്തത്. സുൽത്താൻ ഇങ്ങനെയാണ്, അവൻ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ അപ്പ കറി അങ്ങ് ഉണ്ടാക്കും, വീഡിയോ എടുക്കത്തൊന്നുമില്ല. അടിപൊളി കേട്ടോ, നല്ല സൂപ്പർ സോഫ്റ്റ്, നല്ല രുചിയുണ്ട്. അത് ഉമ്മ ഇതേപോലെ മഫിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നോക്കിയാ മതി. എന്റെ അടുത്ത് രണ്ടാമത് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടെ, ചെയ്യാമ്പോ ചെയ്യൂ, അത്രേ ഉള്ളൂ. നേരെ കറി കിച്ചണില് കറി, അവന് തോന്നുന്നത് പോലൊക്കെ ഇത് ചെയ്ത്. എന്തായാലും ബേക്ക് മാസ്റ്റർ ആണ് കേട്ടോ സുൽത്താൻ. ചോക്കോ ചിപ്പ് അത് പിന്നെ ക്യാഷിനായിട്ട് കിട്ടുക.
മച്ചോക്കം സൈറ്റിൽ